നമസ്കാരം. നമ്മൾ ഇന്നത്തെ ഒരു ട്രാവൽ വ്ളോഗാണ്. വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഇടച്ചറ ദ്വീപിലേക്കാണ്. ചെറിയൊരു ദ്വീപാണ്, കായലിൻ്റെ നടുക്ക് സ്ഥിതി ചെയ്യുന്ന വളരെ ചെറിയൊരു ദ്വീപാണ്. ആയിരത്തെങ്ങനെ അഴീക്കലിനിടയ്ക്കാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ദ്വീപാണ്. ആ ദ്വീപിലോട്ടുള്ള യാത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ. വളരെ ആയിരത്തെങ്ങ് പാലം കയറാൻ പോകുന്നു. ആയിരത്തെങ്ങ് അഴീക്കൽ പാലം വേലപ്പ ജംഗ്ഷനിൽ നിന്ന്, അല്ലെ വേലപ്പ ജംഗ്ഷൻ അല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആയിരത്തെങ്ങ് പാലം, ആയിരത്തെങ്ങ് അഴീക്കൽ പാലം സ്റ്റാർട്ട് ചെയ്യുന്നത് വേലപ്പ ജംഗ്ഷനിൽ. പോലീസ് ജീവൊക്കെ വരുന്നുണ്ട് ദൈവമേ. ആയിരത്തെങ്ങ് പാലത്തിലോട്ട് കയറി കഴിഞ്ഞു. ആയിരത്തെങ്ങ് അഴീക്കൽ പാലം. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ദ്വീപ് കാണാൻ പറ്റും. ഞാൻ അവിടെ അങ്ങോട്ട് ഒന്ന് നിർത്തണം കേട്ടോ. അവിടെ നിന്ന് നമുക്ക് ഇതിൻ്റെ എത്ര ദൂരത്തെ നമുക്ക് കാണാം. അതെ, ഈ ഒരു സൈഡിലോട്ടാണ്, റൈറ്റ് സൈഡിലോട്ട് നടന്നതാണ് നമ്മൾ പോകാൻ പോകുന്ന ദ്വീപ്. ഇവിടെ ഗ്രില്ലടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് എടുക്കാൻ പറ്റത്തില്ല. ഈ പാലത്തിന് പറ്റുക അങ്ങനെ ഒരു ചീന വല കാണുന്നുള്ളു. അത് അത് തന്നെ സംഭവം. ആ ചീന വല കാണുന്നിടത്താണ് ആ ദ്വീപുള്ളത്. കാലിൽ നടക്കുകയാണ്. ഇപ്പോൾ പുതിയതായിട്ടൊരു പാലം വന്നിട്ടുണ്ട് ഈ സുനാമിക്ക് ശേഷം. ഇപ്പുറത്ത് കടത്തുവള്ളമുണ്ട്. കടത്തുവള്ളം വഴിയും കടത്തുവള്ളം വഴിയും പോവാം. പാലം വഴി നമുക്ക് ഈ ദ്വീപ് ദ്വീപിൽ പോകുന്നതാണ്. നമ്മൾ ആ അഴീക്കൽ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അഴീക്കൽ ജംഗ്ഷൻ ഇവിടുന്ന് 3 കിലോമീറ്റർ വടക്കോട്ട് പോകുമ്പോഴാണ് അഴീക്കൽ ബീച്ച്. ആ അഴീക്കൽ ജംഗ്ഷൻ ചെറിയൊരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് വടക്കോട്ടാണ് പോകേണ്ടത് കേട്ടോ. ഇവിടെ നിന്നിട്ട് ഒച്ചറ ഭാഗത്ത് നിന്ന് വരുവാണെങ്കിൽ റൈറ്റ് പോകണം. റൈറ്റ് ഇതുവഴി കുറച്ച് 1 കിലോമീറ്റർ പോകണം കേട്ടോ. പോണം നമ്മുടെ ആ ഒരു ദ്വീപിലോട്ട് കയറുന്ന എൻട്രൻസ് 1 കിലോമീറ്ററാണ്. ഇവിടെ വളരെ പ്രശസ്തമായ അമ്പലമുണ്ട്, പൂക്കോട്ട് ദേവി ക്ഷേത്രമുണ്ട്. ഭയങ്കര പ്രശസ്ത. ഇവിടെ പള്ളിയിലെ കുരിശ്ശടി അങ്ങനല്ലേ, പള്ളിയിലെ പ്രത്യേകിച്ചുള്ളതല്ലേ കുരിശ്ശടി. അടിപൊളിയാണ് കേട്ടോ. മീനൊക്കെ, ആ മീൻ എന്താ നോക്കുന്നത്? നീട്ടാൻ പോകുന്നേ മീനഴിക്കാണ്. ഞങ്ങൾക്കൊരു എന്താ എത്ര മണിക്ക് ഏടാ, ഏ എത്ര മണിക്ക് എപ്പോ വരും വന്നിട്ട്? 3 മണി. ശരി. ആ വള്ളം വേണ്ടടാ, വള്ളം ഏ വള്ളം എടുക്കത്തില്ല. ഈ ഇത് വേണ്ടേ, വേണ്ട ഈ ബോക്സിൻ്റെ അകത്ത് തന്നെ വല വെച്ചിട്ട് നീട്ടാൻ പോകും കേട്ടോ. ഇത് എങ്ങനെ ഇതിൻ്റെ വകുപ്പ്, ഇതിൻ്റെ വകുപ്പ് എങ്ങനെ? ഡെപ്സിൻ്റെ അത്, ഡെപ്സിൻ്റെ അത് നീന്തിപ്പോയിട്ട് ഇത് ചെറിയ റിസ്ക് എടുത്ത പരിപാടിയാന്ന് തോന്നുന്നല്ലോ അല്ലേ. ഹെവി റിസ്ക് ആയി. ഇത് കണ്ടിട്ട് നോക്കി അവനത്ര അവനത്ര കഴിവുള്ളവനായിട്ട് അങ്ങനെ ഈ കടലുമായിട്ട് മല്ലിടാൻ കഴിവുള്ളവർക്ക് ഇത് പറ്റത്. നോക്കിയേ അടി എന്താ ഓക്കെ, ഹെവി റിസ്ക് എടുത്തുള്ള ജോബ്. ഓക്കെ കാണാൻ പോലും പോയ ഇത്. അപ്പൊ എങ്ങനെയാടാ ഇവൻ വലിച്ചോണ്ട് പോവാ അതിൻ്റെ അതിൻ്റെ ഏ വലിച്ചോണ്ട് പോവാ. ഇപ്പൊ എന്തോ മത്തിയാണ് കിട്ടുന്നത് അതോ അതിലേ ഓ അതിന് വില ഉണ്ടോ? 400 രൂപ. അപ്പോൾ നീട്ടിട്ട് ഞങ്ങൾ പോട്ടെ. ഞങ്ങൾ പോയിട്ട് പോയിട്ട് കറങ്ങി വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആ മീനുമായിട്ട് കേട്ടോ കൂടാ.
ആശാനങ്ങ് കിടക്കുക. ഹെവി റിസ്ക് എടുത്തുള്ള പണിയാണ്. ഓക്കെ, നീട്ടി തുടങ്ങിയല്ലേ. നമുക്ക് ഇച്ചിരി ഇവിടെ നിൽക്കുവാണെങ്കിൽ നമുക്ക് മീനും മേടിച്ചിട്ടുണ്ടോ. അത്രയും ദൂര. ഓക്കെ, വളരെ മനോഹരമായിട്ടുള്ള കടൽ കാഴ്ച, കടൽ തീരത്തോടെയുള്ള യാത്രകളൊക്കെ കണ്ടു. എൻട്രൻസ് ഇതിൻ്റെ ഇപ്പോൾ കുറച്ചകത്തുണ്ട് പോലെ. എത്ര, 1 കിലോമീറ്റർ ആണോ? ഇല്ലല്ല, 1.5 കിലോമീറ്റർ ആണല്ലോ. 400 മീറ്റർ അകത്തോട്ട് വരുമ്പോൾ ഇടച്ചിറ എൻട്രൻസിലെത്തും. ഇടച്ചിറ എൻട്രൻസ് എന്ന് വെച്ചാൽ പാലമാണ്. പാലത്തിൻ്റെ പാലത്തിലൂടെ കയറി അപ്പുറത്തെത്തുമ്പോൾ ഇടച്ചിറ ദ്വീപ്. ഇടച്ചിറ ദ്വീപിലോട്ട് കയറുന്ന ഇടച്ചിറ ദ്വീപിലോട്ട് കയറുന്ന പാലം കേട്ടോ. ഇത് പാലം എനിക്ക് ഈ സുനാമിക്ക് ശേഷം അങ്ങോട്ട് പണിഞ്ഞ പാലം. ഇതൊന്നും പാലം ഒന്നുമില്ല അപ്പുറത്ത്, ഈ കടുത്തുള്ള അടിപൊളി പാലം, ചെറിയൊരു പാലം. എന്നാലും നമുക്ക് ഇവിടെ നിർത്തിയടാ. ഇവിടുത്തെ ഒരു ഭംഗി കായൽ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ചൂണ്ടിടാനൊക്കെ ആൾക്ക് വല്ല മീൻ വല്ലതും കിട്ടിയോ? എന്തോ ഒന്ന് ഇപ്പൊ വന്നേ ഉള്ള. ആ, നിങ്ങളെവിടെ ഉള്ള? എവിടെ? കല്ലുമുട്ടിക്കടോ, നമ്മുടെ കരുനാഗപ്പള്ളി. കരുനാഗപ്പള്ളിക്ക് ആ പാലം, പാലത്തിൻ്റെ അപ്പുറത്ത് അല്ലേ. സ്ഥിരം വരും ഇവിടെ ചൂണ്ടിട. ഇവിടെ ഇഷ്ടം പോലെ ചീന പോലെ ഉണ്ട് കേട്ടോ. കാലിന് വലിയ ദൂരമൊന്നുമില്ല. നമ്മൾ ഈ ഇടച്ചിറ പാലം ഇറങ്ങിയിട്ട് അത് അലോട്ട് പോകണേ. അലോട്ട് പോകുമ്പോൾ ഇവിടെ ഇവിടെ ഒരു ചീന പോലെ ഉണ്ട്. ഇവിടെ ഇവിടെ ആ അങ്ങോട്ട് പോകണം. അവിടെ ഒരു ചീന വലയുണ്ട്. ചീന വലയുണ്ട്. അപ്പോൾ ഈ ചീന വല ഇപ്പോൾ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിക്കുന്നില്ലേ? ഇപ്പോൾ വല വലിക്കുന്നില്ലേ? പായൽ കാരണം വലിക്കുന്നില്ലേ? അല്ല, ഉണ്ടോ പണിയെല്ലാം? ഉണ്ടോ? എന്തോ പണിയൊന്നുമില്ല. എന്തോ താക്കാൻ നോക്കുന്നില്ലല്ലേ. നോക്കത്തില്ല. ആ, കാണുന്നുണ്ടോ? താങ്ക് യു, താങ്ക് യു. വേണ്ട, നമ്മുടെ ഇടച്ചിറ ഇത് ഏഷ്യ ഒരു പ്രാവശ്യം ഒന്ന് വല വലിക്കുന്ന കാണിക്കണോ. പായലുള്ള നടക്കത്തില്ലേ? അതെ, ഞാൻ മാറി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഞാൻ ഇന്നാളും വന്ന് ഇവിടെ വീഡിയോ, അത് ഒരുപാട് രാത്രിയായി പോയി. അത് പറഞ്ഞാൽ നമുക്ക് മീൻ കിട്ടുന്ന ഒരു ടൈം ഉണ്ടല്ലോ. വൈകിട്ട് വൈകിട്ടില്ലേ? നടക്കത്തില്ലല്ലേ. കരിഞ്ഞു കിട്ടിയായിരുന്നു. ആ, കൊണ്ടുപോയോ? ഉണ്ടായിരുന്നു. അത് ഒന്ന് കാണിച്ചോ. കൊണ്ടുപോയോ? എന്ത് തരും? വാച്ച്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാവും. ഇനി ഞങ്ങൾ നിങ്ങളുടെ ഉള്ള ഏരിയയൊക്കെ ഒന്ന് കയറി കേട്ടോ. കേട്ടാ, ഇടച്ചിറ ദ്വീപിൻ്റെ അകത്തുള്ള റോഡാണ് കേട്ടോ. വളരെ ചെറിയൊരു സ്ഥലം, കുറച്ച് ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. ഈ സുനാമിയായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഒന്ന് കുറച്ച് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം അന്ന് ആ സമയത്തൊക്കെ ഇവിടുത്തെ വീടുകളെല്ലാം പോയി, സർക്കാർ വീട് കൊടുത്തു. അങ്ങനെയൊക്കെ ഇതിൽ പോകാം. ഇതൊക്കെയാണ് ഇടച്ചിറ. ഇവിടെ ഐസ് പ്ലാന്റ്, നെറ്റോസ് ഐസ് പ്ലാന്റ്. മത്സ്യബന്ധന മേഖലയാണ്. മത്സ്യബന്ധനമാണ് ഇവിടുത്തെ ആൾക്കാരുടെ പ്രധാനപ്പെട്ട ഉപജീവന മാർഗം. നമ്മുടെ ഈ നമ്മുടെ പള്ളിയുടെ ആ ഒരു സ്ഥലത്തോട്ട് പോയത് ഇതുവഴി അല്ലേ. പ്രധാനപ്പെട്ട ഒരു പള്ളിയുണ്ട്, അഴീക്ക പള്ളി. നമ്മുടെ പോർച്ചുഗീസുകാരുടെ കാലത്ത് പണികഴിപ്പിച്ച പള്ളിയാണ്. പ്രധാനപ്പെട്ട ഒരു ബോട്ടിയാടാണ് ബോട്ടിയാട്, ഐസ് പ്ലാന്റ്. ഇത് കണ്ടോ, ഇതിൻ്റെ അപ്പുറമാണ് നമ്മുടെ ആയിരുന്നെങ്കിൽ. ആ കാണുന്നതൊക്കെ ആയിരുന്നെങ്കിൻ്റെ പ്രദേശങ്ങൾ അപ്പുറത്താണ്.
ഐസ് പ്ലാന്റും കാര്യങ്ങളൊക്കെ ഈ ദ്വീപിൻ്റെ നടുക്കും ഐസ് പ്ലാന്റ് ഉണ്ട്. അങ്ങനെയാണിത് നെറ്റോസ് ഐസ് പ്ലാന്റ്. ഇടുങ്ങിയ റോഡാണ്, ചെറിയ റോഡ്. വലിയ വണ്ടിയൊന്നും എടുത്തില്ല, ചെറിയ കാറുകളും സ്കൂട്ടറുകളൊക്കെ തന്നെയുള്ള യാത്ര. റിസോർട്ടൊക്കെ ഉണ്ടല്ലേ, റിസോർട്ടൊക്കെ ഉണ്ടല്ലോ, അടിപൊളി. അപ്പോൾ വളരെ ഇത് ഡെവലപ്പാക്കി എടുത്താൽ നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടാക്കി മാറ്റല്ലേ ഈ ഒരു സ്ഥലം. അപ്പോൾ ഇതെങ്ങോട്ട് പോയോ? അവിടെ അവിടെ ഒരു വെള്ളം കൂടെ പോണ്ട്, നമ്മുടെ തറവാട് വെള്ളം ഉണ്ട്. തറവാട് ആരാധന രണ്ട് വെള്ളങ്ങളൊക്കെ കൊടുത്തിട. അപ്പം അപ്പോൾ ആ കാണുന്നതാണ് ആയിരുന്നെങ്കിൽ പോലെ, നമ്മൾ വന്ന വഴിയാണ് ആ കാണുന്നത് കേട്ടോ. ഇവിടെ നിന്ന് കുറേ കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. നമ്മൾ വന്നത് ആ പാലം വഴിയാണ്. ഇവിടെ കടുത്തുണ്ട്, ആ കടുത്തുള്ളവണ കിടക്കുന്നത് അത് കണ്ടോ, അത് ആ ജെട്ടിയാണ്. ഇതാണ് ഇവിടുത്തെ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച്, വളരെ ഫേമസ് ആയിട്ടുള്ള അഴീക്കൽ പള്ളി. പോർച്ചുഗീസുകാരുടെ കാലത്ത് പണികഴിപ്പിച്ച പള്ളിയാണ്, നൂറ്റാണ്ടുകളുടെ ചരിത്രം പേറുന്ന പള്ളിയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ നമുക്കത് ഇവിടെ നിന്ന് കാണാൻ പറ്റത്തില്ല, തൊട്ടപ്പുറത്ത് ഈ ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ ഒരു ക്ഷേത്രമുണ്ട്, പാട്ടത്തിൽ ക്ഷേത്രമാണ്. അത് ഇവിടെ നിന്ന് കാണാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു വളരെ പ്രശസ്തമായ ക്ഷേത്രമാണ് ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം. ഇത് ദ്വീപിൻ്റെ വടക്കേ സൈഡാണ്, വടക്കേ സൈഡിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീടൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ, ഇവിടെ ഇഷ്ടംപോലെ വീട് ജയൻ നോക്കിയത് അടിപൊളി. അവിടെ എന്തോ നോക്കിയാൽ അങ്ങോട്ട് വണ്ടി കയറ്റി പോകട്ടെ, അടിപൊളി, നല്ല രസമുണ്ട്. അവിടെ എന്തോ ഒരു കൂടാരമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, ജമന്തിപ്പൂക്കളുടെ കൃഷിയാണ് അല്ലേ, ജമന്തിപ്പൂക്കളുടെ കൃഷി. ഇവിടൊരു ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി നോക്കേ, അടിപൊളി നോക്കി. എന്താ നോക്കി അടിപൊളി അടിപൊളി ഉള്ള ഇവിടെ ശാന്തമായിട്ടുള്ള സ്ഥലം, ആരുമില്ല, ശല്യത്തിനൊന്നും ആരും വരത്തില്ല. നീ ഇവിടെ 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 കയറി കിടന്ന താലോട്ട് പോവോ? കുഴപ്പമില്ല, ഈ കാറ്റൊക്കെ ഉണ്ടാ നല്ല രസമല്ലേ. അടിപൊളിയല്ലേ, എന്താ ഇവിടെ കാര്യമില്ല നോക്കി. നമ്മൾ കയറി വന്ന പാലമാണ് കാണുന്നുണ്ടോ, നമ്മൾ കയറി വന്ന ഇതിൻ്റെ എൻട്രൻസ് ആണ് കാണുന്നത്. അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം. ഇവിടെയൊക്കെ വന്ന് ഈ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യണമെങ്കിൽ നല്ല രസമായിരിക്കും. കിടിലം സ്ഥലം, എനിക്ക് വളരെ പ്രിയപ്പെട്ടൊരു സ്ഥലമാണ്. കാരണം നമുക്ക് ഇവിടെ ഒറ്റയ്ക്കൊക്കെ വന്നിരുന്നിട്ട് ഇതുണ്ടോ, ആരുമില്ല, ശാന്തമായിട്ടുള്ള സ്ഥലമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ചിലപ്പോൾ ആൾക്കാരാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ, ഇവിടെയുള്ള ആൾക്കാർ കെട്ടിയിട്ട സാധനം ഇവിടെ കിടക്കാൻ വേണ്ടി. പുറത്തുനിന്ന് ആൾക്കാരധികം ഇവിടെ വരാറില്ല. ഈ പുറത്തുനിന്നൊക്കെ വരികയാണെങ്കിൽ നല്ല രസമാണ്. ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അതിൻ്റെ അകത്ത് തന്നെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നിരുന്നാൽ പോലും എനിക്ക് പുറത്തുനിന്ന് അധികം ആൾക്കാർ ഇങ്ങോട്ട് എത്താറില്ല. അറിയാം ഈ സ്ഥലത്തെക്കുറിച്ച് അധികം ആർക്കും അറിയത്തില്ലെന്ന് തോന്നുന്നു. അത്ര ഗംഭീരമായിട്ടുള്ള സ്ഥലമാണ് ഇവിടെ. നോക്കി ഈ ഒരു സ്പോട്ടിൽ തന്നെ നോക്കി ശാന്തമായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അത്ര മനോഹരമായിട്ടുള്ള സ്ഥലമാണ് നോക്കി. അടിപൊളി കാറ്റ്, ഈ കാറ്റൊക്കെ കൊണ്ട് വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കണം. ഓ ഒരു പ്രത്യേക സുഖമാണ്. ദ്വീപിൻ്റെ വടക്കേ എൻഡിലെത്തിയിട്ടുണ്ട്, വടക്കേ എൻഡ്. അപ്പോൾ ഈ ഇവിടാണ് ദ്വീപ് അവസാനിക്കുന്ന സ്ഥലം. അപ്പോൾ ഇത് ഫിഷ് ഫാമാണ്, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള ഫിഷ് ഫാമാണ്. ഫിഷ് ഫാമിൻ്റെ സ്ഥലമൊക്കെയാണ് കാണുന്നത്, നമ്മുടെ മീൻ വളർത്തലും കാര്യങ്ങളും ഒക്കെ. ഇതാണ് എൻഡ്, ദ്വീപിൻ്റെ എൻഡ്. ഇവിടെ നിന്നുണ്ട് ഹാർബറൊക്കെ കാണാമല്ലോ. ആ ഹാർബർ നല്ല ഹാർബർ കാണാം. ഇവിടെ നിന്നുണ്ട്, ഇവിടെ നിന്നുണ്ട് വലിയഴിക്ക പാലം കാണാം, ഹാർബർ കാണാം. ആ മജന്ത കളറിൽ പെയിൻ്റ് അടിച്ചതാണ് ഹാർബർ. അത് വലിയഴിക്ക ഹാർബറാണ്. അതിന് ഇപ്പുറത്തോട്ട് മാറിയാണ്, ആ ബോട്ടൊക്കെ കിടക്കുന്ന സൈഡിലാണ് അഴീക്കൽ ഹാർബർ ഉള്ളത്. അടിപൊളി കാഴ്ചയാണ് നോക്കിയാൽ, വളരെ മനോഹരമായിട്ടുള്ള കാഴ്ച. നമ്മൾ ഇതിനെയൊക്കെ എങ്ങനെ പറഞ്ഞ് വർണ്ണിക്കുമെന്നറിയത്തില്ല, അത്ര ഗംഭീരമായിട്ടുള്ള കാഴ്ചകൾ.